ഓ, അപ്പൊ മന്ത്രിയാണെങ്കിലാവാം നിയമലംഘനം. ഇവിടുത്തെ നിയമവ്യവസ്ഥിതി, രണ്ടു തരം നിയമവ്യവസ്ഥിതി, അത് വേടൻ അങ്ങനെ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ് അറിയുന്നത്. അതിലേറെ സന്തോഷം തരുന്ന ഒരു കാര്യം എന്തെന്നാൽ അദ്ദേഹത്തിന് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വരും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുതന്നെയാണ് ഞാനടക്കമുള്ള അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിൻ്റെ പാട്ടിനെ സ്നേഹിക്കുന്ന ആ യുവ തലമുറയുടെ ആഗ്രഹവും. അപ്പം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിറവേറട്ടെ, അങ്ങനെ തന്നെ ആകണം എന്ന് ആഗ്രഹിക്കുകയാണ് ഞാനടക്കമുള്ള അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, യുവത്വങ്ങൾ പറയുന്നത്. പിന്നെ ഇവിടുത്തെ നിയമവ്യവസ്ഥിതി, രണ്ടു തരം നിയമവ്യവസ്ഥിതി, അത് അദ്ദേഹം തന്നെ പാട്ടുകളിലൂടെ പറഞ്ഞു പോയിട്ടുള്ള ഒരു കാര്യം കൂടെയാണ്. അപ്പം അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ ഈ പറയുന്ന പല സൈഡുകളിൽ നിന്നും ആക്രമിക്കാൻ കാരണമാകുന്നത്. കാരണം രാഷ്ട്രീയ വ്യവസ്ഥിതി, അധികാരം, പിന്നെ അങ്ങനെ പല കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെയും അദ്ദേഹം പറഞ്ഞു പോയിട്ടുള്ള കാര്യം തന്നെയാണ്. പവറും അധികാരവും ഉള്ളവനൊരു നിയമവ്യവസ്ഥിതി, സാധാരണക്കാരന് മറ്റൊരു നിയമവ്യവസ്ഥിതി. എന്താല്ലേ, ഒരു മഹാനടൻ ഇതേ ഒരു വ്യവസ്ഥിതിയെ ഒരു സിനിമയിലൂടെ മാസ് ഡയലോഗായിട്ട് ഒരു സീനുണ്ട്, നമുക്ക് കണ്ടിട്ട് വരാം. ഇതാ നോക്ക്. ഓ, അപ്പൊ മന്ത്രിയാണെങ്കിലാവാം നിയമലംഘനം, വയലേഷൻ ഓഫ് ട്രാഫിക് റൂൾസ്. മന്ത്രിമാർക്കാവാമെങ്കിൽ ആ പോയില്ലേ, അതുപോലെ സകലർക്കുമാകാം, സകല സേവകർക്കുമാകാം, സേവകക്കാർക്കുമാകാം, സകല അവളുമാർക്കുമാകാം, അധികാരത്തിന്റെ മടയുള്ളത് ഷേവിങ്ങാർക്കുമാകാം. സിൻസ് ദ ലോ ഈസ് ഓൾവേസ് എബോവ് ദ ലോ, അല്ലേ മാഡം? ഈ രാജ്യത്ത് അധികാരമുള്ളവനും അവന്റെ അച്ചിമാർക്കും ഇതുപോലെ പോണ അവളുമാർക്കും നിയമം എടുത്തിട്ട് തലപ്പന്ത് കളിക്കാമെങ്കിൽ പിന്നെ നിങ്ങളെയും എന്നെയും മലയാളീസിനെയും ഇവരെയും പോലുള്ള എളിയ പ്രജകൾക്കുമാകാം നിയമലംഘനം. നിയമം എടുത്തിട്ട് ഇങ്ങനെ പുറംകാലം കൊണ്ട് തട്ടിക്കളിക്കാൻ പ്രജകൾക്കും. അത് സ്വന്തം ജീവിതം കൊണ്ട് ബോധ്യപ്പെട്ടവനാണ് സക്കീർ ഹുസൈൻ. ഇഫ് യുവർ ലോ ഈസ് ബിലോ ദാറ്റ് ലോ, then I am above every law. Okay? എംഎൽഎയുടെ മക്കൾക്ക് എന്തുവാകാം, എംപിക്കും എന്തുവാകാം, കാശുള്ളവനും എന്തുവാകാം, അല്ലേ? എന്തല്ലേ, സാധാരണക്കാരൻ ഒന്ന് ഇവിടുത്തെ അനീതികൾക്കെതിരെ ഒന്ന് സംസാരിച്ചാൽ അവൻ വേടം പറയുന്ന പോലെ വാളെടുത്തവൻ്റെ കയ്യിലാണെന്ന് നാടുപാതി, ചോറ് കെട്ടവൻ മരിക്കും.